കപ്പ വെച്ചിട്ട് തികച്ചും വ്യത്യസ്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. കപ്പയും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധാരണ ചേരുവകളുമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ രുചികരവും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ കപ്പ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ ചെറുതാക്കി എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ എടുത്ത കപ്പയുടെ അളവ് 1 കപ്പ്. ഈ 1 കപ്പ് കപ്പയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കട്ടൊന്ന് നമ്മൾ കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് തിരുമ്മി കൊടുത്താൽ മതി. തിരുമ്മി കൊടുത്തതിന് ശേഷം നമുക്കിത് അരിപ്പയിലൂടെ അരിച്ചിട്ട് ഇതിൻ്റെ കട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കുക കേട്ടോ. ഈ രീതിക്കാണ് നമ്മൾ ഇതിൻ്റെ കട്ട് ഇപ്പോൾ ഇവിടെ മാറ്റിയെടുക്കുന്നത്. ഇത് നമുക്ക് അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുക്കുക. ചുവട് കട്ടിലൊരു പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കാം. അതിലേക്ക് 2 ടീസ്പൂണാണ് ഞാൻ നെയ്യ് ഒഴിച്ചേക്കുന്നത്. ഈ നെയ്യിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതൊന്ന് പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് അവസാനമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെയാണ് ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്കുള്ള ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മതിയാവും. ഇനി നമ്മൾ നേരത്തെ കട്ട് കളഞ്ഞെടുത്ത ആ കപ്പ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം കേട്ടോ. അതായത് പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് വരണം. ആ ഒരു സമയത്താണ് ഞാൻ കപ്പ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കപ്പയുടെ ഏകദേശം ഒരു 1% വേവ് ആവുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ തേങ്ങ 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയിലേക്ക് ഒരു 1/4 കപ്പോളം ചൂട് വെള്ളം ഉണ്ടല്ലോ, ചൂട് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തിരുമിയെടുക്കുക കേട്ടോ. ആ തേങ്ങാപ്പാലൊന്ന് അതിൽ നിന്ന് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ വേവിച്ചെടുക്കാനായിട്ട് നോക്കാം. ഈ ഒരു കൂട്ട് പകുതി വേവത്തുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. വറുത്തതോ വറുക്കാത്തതോ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ വറുക്കാത്തത് ചേർക്കുമ്പോഴാണ് ഈ ഒരു ഇതിന് നല്ല ആ ഒരു കളർ കിട്ടുള്ളൂ, വൈറ്റ് കളറിൽ തന്നെ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്ത റവയുടെ അളവ് 2 ടേബിൾ സ്പൂണോളം ആണ് കേട്ടോ. 2 മുതൽ 4 വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമുക്ക് എത്രത്തോളം കുറുക്കം വേണം അതിനനുസരിച്ചിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരിക്കലും റവ കൂടുതൽ എടുക്കരുത്. കൂടുതലെടുത്താൽ റവയുടെ ചുവയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. കപ്പയാണ് ടേസ്റ്റ് മുന്നിട്ട് നിൽക്കേണ്ടത്. അവസാനം കുറുകി വന്ന് അവസാനത്തെ ആ സമയത്താണ് നമ്മളിതിലേക്ക് കാഷ്യൂനട്ടും അതുപോലെ റൈസിൻസും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കാഷ്യൂനട്ടും റൈസിൻസും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൂട്ടിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി എന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതായത് ഞാനത് ഷേപ്പ് ചെയ്താണ് എടുക്കുന്നത്. ഷേപ്പ് ചെയ്തെടുക്കണം യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. വെറുതെ ചൂടാറിയതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാൻ വെറുതെ ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിലേക്ക് നെയ്യ് തടവിയതിന് ശേഷമാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാം. കപ്പ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള രുചി തന്നെയായിരിക്കും ഇത് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.